വിശുദ്ധ വേദപുസ്തകത്തിൽ സദൃശ്യവാക്യങ്ങൾ എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകത്തെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാക്യമായ യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്നുള്ളതാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഫിയർ ഓഫ് ദ ലോർഡ് ഈസ് ദ ബിഗിനിങ് ഓഫ് വിസ്ഡം. ഭക്തി എന്ന് മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ദൈവഭയം എന്നുള്ളത്. ഫിയർ ഓഫ് ദ ലോർഡിന് നമുക്ക് ദൈവഭയം എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ വ്യക്തമാകുന്നത്. കാരണം ഭക്തി നല്ല അർത്ഥത്തിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഫിയർ ഓഫ് ദ ലോർഡ് എന്ന ഇംഗ്ലീഷിൻ്റെ മലയാള പരിഭാഷയിലേക്ക് വരുമ്പോൾ ദൈവഭയം എന്നാണ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. ദൈവഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? സദൃശ്യവാക്യങ്ങളുടെ പുസ്തകത്തിൽ കൂടുതലും പറഞ്ഞിരിക്കുന്നത് ദൈവഭയം, ഫിയർ ഓഫ് ദ ലോർഡ് എന്ന വിഷയത്തെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദൈവഭയമുണ്ട്. ദൈവത്തെ ഭയമില്ലാത്തവരായിട്ട് ആരുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവഭയമുണ്ട്. അതിന് ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ദൈവഭയം എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ലോകത്തുള്ള എല്ലാ ദൈവവിശ്വാസികളെയും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്നാമത്തെ കൂട്ടരുടെ പ്രത്യേകത, അവർ ദൈവത്തെ ഭയപ്പെടുന്നു. കാരണം ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, ദൈവം ക്രൂരത കാണിക്കുന്നു. പല സ്ഥലങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ പ്രതിമകൾ കാണുമ്പോൾ, ദൈവത്തിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ ദൈവത്തെ നമുക്ക് ഭയം തോന്നുന്ന രീതിയിലാണ് അതൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദൈവം എന്ന് പറയുമ്പോൾ തന്നെ ദൈവം എന്നെ ഉപദ്രവിക്കുമോ, എന്നെ ഇല്ലാതാക്കി കളയുമോ, ഞാൻ ചെയ്യുന്ന ചെറിയ തെറ്റുകൾക്ക് പോലും ദൈവം എന്നെ വല്ലാതെ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയമാണ് പല മനുഷ്യരുടെയും ചിന്തയിലേക്ക് വരുന്നത്. ദൈവ ഭയം എന്ന് പറയുമ്പോൾ, ഭയം എന്ന വാക്കിനെ നമുക്ക് ഈ രീതിയിൽ വേണം യഥാർത്ഥത്തിൽ വ്യാഖ്യാനിക്കാൻ. ദൈവം എന്നെ ഇല്ലായ്മ ചെയ്യുമോ, എൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് ദൈവം എന്നെ എല്ലാം കുളമാക്കി കളയുമോ, ഞാൻ ഇടപെടുന്ന ബിസിനസ്, ഞാൻ ഇടപെടുന്ന വിദ്യാഭ്യാസം, ഞാൻ ഇടപെടുന്ന മറ്റു കാര്യങ്ങൾ, എൻ്റെ കുടുംബം, ഇതെല്ലാം തകർത്ത് കളയുമോ, അങ്ങനെ ഒരു എല്ലാം നശിപ്പിച്ച് കളയുന്ന ഒരു ശക്തിയായിട്ടാണ് പലപ്പോഴും ദൈവത്തെ ആളുകൾ മനസ്സിലാക്കുന്നത്. അതിനെ ദൈവഭയം എന്ന് പറയാം. എന്നാൽ സദൃശ്യവാക്യങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ദൈവഭയം എന്ന വാക്കിനെ പലരും മനസ്സിലാക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവം ആദരവിന് യോഗ്യനാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. എന്നാൽ ഭയം എന്ന് പറയുമ്പോൾ ആദരവ് ഒന്നുമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ആദരവ് ഭയത്തിൽ നിന്നല്ല ഉണ്ടാകുന്നത്, ബഹുമാനത്തിൽ നിന്നോ സ്നേഹത്തിൽ നിന്നോ ആണ് ഉണ്ടാകുന്നത്. ദൈവഭയം എന്ന് പറയുമ്പോൾ നമ്മളതിനെ ഭയം എന്ന നിലയിൽ തന്നെ കണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവ ഭയം ഉള്ള ഒന്നാമത്തെ കൂട്ടരുടെ പ്രത്യേകതയാണ് അവർ ദൈവത്തെ വല്ലാതെ ഭയപ്പെടുന്നു. അവർ അങ്ങോട്ട് ചെന്ന് പുണ്യസ്ഥലങ്ങളിൽ ചെന്നും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്നും അവർ ദൈവത്തെ കാണുന്നു. അവർ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പുണ്യപ്രവർത്തികൾ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവം ചെയ്തേക്കാവുന്ന ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ദൈവം എന്നെ നശിപ്പിച്ച് കളയുമോ, എൻ്റെ കൃഷി നശിപ്പിച്ച് കളയുമോ, എൻ്റെ വീടിനെ ഇല്ലായ്മ ചെയ്യുമോ, എൻ്റെ വാഹനം ഇടിപ്പിച്ച് എന്നെ നശിപ്പിച്ച് കളയുമോ, ഞാനൊരു തെറ്റ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്താൽ എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ, എന്തെങ്കിലും അപകടം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ദൈവത്തെ സംബന്ധിച്ച ഭയം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമതായിട്ട് നമ്മൾ മറ്റൊരു വിഭാഗത്തെ കാണുന്നു, അവർക്കും ദൈവഭയമുണ്ട്. ആ ദൈവഭയം പക്ഷേ ദൈവം എന്നെ നശിപ്പിച്ച് കളയുമോ എന്നുള്ളതല്ല, ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുമോ, എൻ്റെ പ്രവൃത്തികൾ കൊണ്ട് ഞാൻ ദൈവത്തെ സങ്കടപ്പെടുത്തുമോ, ദൈവം എന്നെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നുള്ള ദൈവഭയമാണ് ആ കൂട്ടത്തിലുള്ളത്. ലോകത്തുള്ള എല്ലാ ആളുകളും ദൈവഭയമുള്ളവരാണ്. ഏത് തരത്തിലുള്ളതാണ് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു വിവാഹം ആലോചിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഗോഡ് ഫിയറിംഗ് ബോയ്, ഗോഡ് ഫിയറിംഗ് ഗേൾ എന്ന് പറയാറുണ്ട്. ഒരു മനുഷ്യനെപ്പറ്റി നമ്മളുടെ അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹം ഒരു ദൈവഭയമുള്ള മനുഷ്യനാണ് കേട്ടോ എന്ന് നമ്മൾ പറയാറുണ്ട്. ദൈവഭയം എന്ന് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിലും ഇതിലേത് തരത്തിൽ, ഏത് സ്റ്റെപ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ദൈവഭയം എന്ന് പറയുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ദൈവത്തോടുള്ള ഭയമാണോ, ദൈവം എന്നെ നശിപ്പിക്കും എന്നുള്ള ഭയമാണോ, അതോ ഞാൻ ദൈവത്തെ വേദനിപ്പിക്കും എന്നുള്ള ഭയമാണോ അവിടെ ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും ദൈവത്തെ അറിയുന്ന ആളുകൾക്ക് പോലും ഈ ഒരു വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ദൈവം നമ്മളെ നശിപ്പിക്കുന്ന ഒരു ശക്തിയല്ല. തിരുവചനത്തിൽ, വേദപുസ്തകത്തിൽ കാണുന്ന ദൈവം നമ്മളെ നശിപ്പിക്കുന്ന, നമ്മളെ ചെറിയ തെറ്റുകൾ പോലും കണക്കിലെടുത്ത് അതൊക്കെ അക്കൗണ്ടിൽ സൂക്ഷിച്ച് പിന്നീട് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെങ്കിൽ നമ്മുടെ തലമുറകളോടോ ദൈവം അതിൻ്റെയൊക്കെ പകരം ചോദിക്കുന്ന ഒരു പ്രതികാരത്തിൻ്റെ ദൈവമല്ല നമ്മൾ തിരുവചനത്തിൽ കാണുന്നത്. നമ്മൾ തിരുവചനത്തിൽ കാണുന്ന സ്നേഹിക്കുന്ന ദൈവത്തെയാണ്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ വലങ്കരങ്ങളിൽ താങ്ങിയിരിക്കുന്നു. ഞാൻ നിന്നെ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ ഞാൻ കണ്ടിരുന്നു. എൻ്റെ വലം കയ്യിൽ നിന്നെ ഞാൻ വരച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള നല്ല നല്ല വചനങ്ങളാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവത്തെ ഭയപ്പെടുക, ദൈവഭയം ഉണ്ടാകുക എന്ന് പറയുന്നത് ദൈവം എന്നെ നശിപ്പിക്കുമോ എന്നുള്ള അർത്ഥത്തിലേ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം തിരിച്ച് എന്താണ്: ദൈവത്തോടുള്ള ഭക്തിയോ, ദൈവത്തോടുള്ള സ്നേഹമോ, ദൈവത്തോടുള്ള ആദരവോ, ദൈവത്തോടുള്ള പ്രതീക്ഷയോ, ഇതുവല്ലോ ആയിരുന്നെങ്കിൽ ദൈവപ്രതീക്ഷയെന്നോ ദൈവസ്നേഹമെന്നോ
ദൈവ ആദരവെന്നോ ദൈവീക ബഹുമാനമെന്നോ ഒക്കെയുള്ള വാക്കുകൾ വേണമല്ലോ. ദൈവഭയം എന്ന് പറയുമ്പോൾ അവിടെ ഭയം തന്നെയാണ്. ഞാൻ ഭയപ്പെടുകയാണ്, എന്ത്? ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന ദൈവം, എന്നെ കരുതുന്ന ദൈവം, എന്നെ കാക്കുന്ന ദൈവം, ഓരോ ദിവസവും എന്നെ നടത്തുന്ന ദൈവം, ആ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. യഥാർത്ഥത്തിലുള്ള ദൈവഭയം എന്ന് പറയുന്ന അതാണ്. നമ്മളിൽ എത്ര പേർ അത് ചിന്തിക്കാറുണ്ട്? നമ്മുടെ അനുദിന ജീവിതത്തിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ 24 മണിക്കൂർ 7 ദിവസം നമ്മൾ ജീവിക്കുമ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ ചിന്തിക്കാറുണ്ട്, ദൈവം എന്നെ നശിപ്പിക്കുമോ എന്നുള്ള പേടി നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാതെ പോകുന്ന ഒരു കാര്യമാണ്, ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുമോ? അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ഒരു സ്നേഹമുള്ള പിതാവിൻ്റെ സ്നേഹമുള്ള മക്കളാണ് നമ്മൾ. സ്നേഹമുള്ള പിതാവിൻ്റെ അനുസരണം കെട്ട മക്കളല്ല, അനുസരണമുള്ള തിരിച്ച് സ്നേഹിക്കുന്ന മക്കളാണ് നമ്മൾ എന്ന് തിരിച്ചറിയണം. അങ്ങനെ വരുമ്പോഴാണ് ദൈവം എന്നെ വേദനിപ്പിക്കുന്നതിലുപരി ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുമോ എന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയങ്ങളിൽ. ഈ ചിന്തകളാൽ ദൈവം നമ്മളെ സഹായിക്കും.